ഉക്രൈനിലെ യുദ്ധഭൂമിയിൽ കുടുങ്ങി തലശ്ശേരി സ്വദേശിനിയായ മെഡിക്കൽ വിദ്യാർത്ഥിനിയും. കുണ്ടുചിറ പൊന്നാമ്പലിലെ ശ്വേതപ്രഭയാണ് കിഴക്കൻ ഉക്രൈനിലെ സാപ്രോസിയയിൽ യുദ്ധഭീതിയിൽ കഴിയുന്നത്. ശ്വേതയെ തിരിച്ചെത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് കുടുംബം. സാപ്രോസിയ സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ഒന്നാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥിനിയാണ് കുണ്ടുചിറയിലെ പ്രഭാകരൻ ദിനിഷ ദമ്പതികളുടെ മകൾ ശ്വേത പ്രഭ. കഴിഞ്ഞ ഡിസംബർ 26-നാണ് ശ്വേത ഉക്രൈനിലേക്ക് പോയത്. റഷ്യ ഉക്രൈനിലേക്ക് യുദ്ധനീക്കം തുടങ്ങിയതോടെ ശ്വേതയും 300-ഓളം വരുന്ന മലയാളി വിദ്യാർത്ഥിനികളും യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൽ കുടുങ്ങിയിരിക്കുകയാണ്. കിഴക്കൻ ഉക്രൈനിലെ സാപ്രോസിയയിൽ കുടുങ്ങിയ ശ്വേതപ്രഭയുടെ രക്ഷിതാക്കളാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. എന്താണ് ഇപ്പോൾ ശ്വേതയുടെ അവസ്ഥ അവിടെ? അവിടെ അവർ 2-3 ദിവസമായിട്ട് ഇപ്പോൾ അവർ ഹോസ്റ്റലിൽ തന്നെയാണെങ്കിലും ഇപ്പോൾ കുറച്ച് കാര്യങ്ങളെല്ലാം കുറച്ച് ഇതിൽ തന്നെയാണ്. അവരെ സ്റ്റോർ ചെയ്ത ഭക്ഷണ കാര്യത്തിലായാലും എന്തായാലും കുറച്ച് എല്ലാത്തിലും വിഷമം തന്നെയാണ്. ഇന്ന് ഉച്ചക്ക് വരെ ഇവിടെ ഓൺലൈൻ വഴി ബന്ധപ്പെട്ടിരുന്നു. എങ്കിലും എംബസിയായിട്ട് ബന്ധപ്പെടാനുള്ള വഴി ഒന്നും നമ്മുടെ അടുത്തില്ല. നമ്മൾ അതിൻ്റെ രീതിയിലുള്ള ശ്രമിക്കുന്നുണ്ട്. അവർക്കിപ്പോൾ അവിടെ നിന്ന് നൽകിയ നിർദ്ദേശം എന്താ? എംബസി വഴി നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും നിർദ്ദേശം നൽകിയിട്ടില്ല? നിർദ്ദേശം കിട്ടിയിട്ടില്ല. ഇല്ല, അങ്ങനെയൊന്നും കിട്ടിയില്ല. എന്താ മന്ത്രിമാരുമായിട്ട് കോണ്ടാക്ട് ചെയ്തോ ബന്ധപ്പെടാൻ നാട്ടിലേക്ക് എത്തിക്കാനുള്ള മാർഗങ്ങൾ? നോർക്ക റൂട്ട്സൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നോർക്കയിലൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമ്പറും കാര്യങ്ങളൊക്കെ പാസ്പോർട്ട് നമ്പറൊക്കെ കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ അവിടെ ഇപ്പം ഉക്രൈൻ്റെ ഉള്ളിലാണ് ഇവരുള്ളത്. അവിടെ നിന്ന് 10-18 മണിക്കൂറോളം റോഡ് മാർഗം യാത്ര ചെയ്താൽ മാത്രമേ റൊമാനിയ സ്ഥലത്തേക്ക് എത്താൻ പറ്റൂ, റൊമാനിയ ബോർഡറിലേക്ക്. അപ്പോൾ അതിനുള്ള ഒരു സിറ്റുവേഷനല്ല ഇപ്പം നിലവിൽ ഉള്ളതെന്നാണ് നമ്മൾ ഫോണിൽ കൂടെ അറിയാൻ പറ്റിയത്. ഡിസംബർ 26-ന് പോയതാണ്. ഇപ്പോൾ 2 മാസമായി. MBBS സ്റ്റുഡൻ്റ് ആയിട്ട് ഫസ്റ്റ് പോയതാണ്. കോഴിക്കോടുള്ള ഒരു ഏജൻസിയാണ്, എഡ്യൂസോൺ എന്ന് പറയുന്ന ഒരു ഏജൻസിയാണ് അവരെ ഇവിടുന്ന് കൊണ്ടുപോയത്. അപ്പോൾ ഏജൻസിയായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. പക്ഷേ അവരൊന്നും നിസ്സഹായരാണ്, അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു നിലയാണ്. ശ്വേതയ്ക്കൊപ്പം വേറെ മലയാളികളുണ്ടോ? ഒത്തിരി പേരുണ്ട്. 300 ആൾക്കാർ ഇപ്പോൾ അവിടെ ഉണ്ട്. അവരെ കൊണ്ടുപോയ കെയർടേക്കർ ആയിട്ടുള്ള ആൾക്കാർ വരെ അവരെ കുടുങ്ങി കിടക്കുകയാണ്. ലാസ്റ്റ് എത്രയും വേഗം ഇവിടുന്ന് നാട്ടിലേക്ക് തിരിച്ചു വരണം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കിത്തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അതിനുള്ള ഇതൊന്നും ഉണ്ടായിട്ടില്ല നമുക്ക്. ഹോസ്റ്റലിൽ തന്നെ അവസ്ഥ എന്ന് വെച്ചാൽ വലിയ കോമ്പൗണ്ടിനകത്താണ് ഉള്ളത്. അപ്പം ഹോസ്റ്റലിനകത്ത് പകല് ഹോസ്റ്റലിനകത്ത് പോകാനും രാത്രി ഇങ്ങനത്തെ സൈറൺ മുഴങ്ങുമ്പോൾ കോളേജിൻ്റെ അടിയിലുള്ള ബങ്കറിലേക്ക് മാറി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ മുതൽ ബങ്കറിൽ വല്ലാത്തൊരു -7 ഡിഗ്രിയാണ് ഉള്ളത്. ആ ഒരു കാലാവസ്ഥയും പിന്നെ നിറയെ സിമെൻറ്റ് തറകളാണ് കിടക്കുന്നതൊക്കെ. അവർ സിമെൻറ്റിൽ പൊടിയും കാര്യങ്ങളും കിടച്ചിട്ട് പല കുട്ടികൾക്കും അലർജിയും മറ്റുള്ള അസുഖങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പനിയൊക്കെ വന്നിട്ടുണ്ട്. അവരെ കൊണ്ട് ഗുളികകളൊക്കെ തീർന്നു. ഇതിലെ പാരസെറ്റമോളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെയൊക്കെ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് ഉള്ളത് എല്ലാവരും. ഇപ്പോൾ 18 മണിക്കൂറോളം ദൂരമുണ്ട് ഇപ്പോൾ റൊമാനിയൻ ബോർഡറിലെത്തിച്ചിട്ട് ഇവാക്വേഷന് പ്രോസസ്സ് സ്റ്റാർട്ടാക്കണമെങ്കിൽ. അപ്പോൾ അത്രയും ദൂരം എത്തിക്കാനുള്ള ഡിഫിക്കൽട്ടിയാണ് ഇപ്പം പറയുന്നത്. ഇപ്പോൾ ഇവർ വെസ്റ്റേൺ ബോർഡറിലല്ല ഉള്ളത്, വെസ്റ്റേൺ സൈഡിൽ നിന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ കുറച്ച് ഉള്ളിലാണ്. അപ്പോൾ അത്രയും ദൂരം ഇപ്പോൾ ഇത്രയും ടഫ് അറ്റാക്ക് നടക്കുമ്പോൾ എത്തിക്കാനുള്ളതാണ് ഡിഫിക്കൽട്ട്. അതെ അതെ. അതിനെക്കുറിച്ച് വെച്ചാൽ ഒക്കെ ഇൻട്രസ്റ്റ് ഉണ്ടായതുകൊണ്ട് ചെയ്തിയാണ് അയച്ചാണ് MBBS. ശ്വേതയെപ്പോലെ നിരവധി മലയാളികൾ ഉക്രൈൻ യുദ്ധഭൂമിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇവരെ തിരിച്ച് നാട്ടിലെത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുൾപ്പെടെ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് എല്ലാവരും സുരക്ഷിതരായി ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുമെന്ന് പ്രത്യാശിക്കാം. ക്യാമറമാൻ സനിൽ കണ്ണനൊപ്പം സന പ്രമോദ്, ഗ്രാമിക ന്യൂസ്, തലശ്ശേരി. കണ്ണൂർ ജില്ലയിൽ രാജകീയ ഭവനങ്ങൾ സ്വന്തമാക്കാം. ആൽബ ഗ്രൂപ്പ് ഇന്റർനാഷണൽ, ഫുള്ളി ഫർണിഷ്ഡ് ലക്ഷറി വില്ലകൾ. ശിവപുരം 15 ലക്ഷറി വില്ലകൾ, കോട്ടയം തൊഴിൽ 3 ലക്ഷറി വില്ലകൾ, കൂത്തുപറമ്പ് 3 ലക്ഷറി വില്ലകൾ. Thank you so much. ഞാൻ എന്തായാലും വില്ല മേടിക്കാം. കൺഫേം ചെയ്തോ? അതെ, കൺഫേം. അൽബാബ് ഗ്രൂപ്പ് ഇന്റർനാഷണൽ,
തലശ്ശേരി റോഡ് നിയർ സൗത്ത് ഇന്ത്യൻ ബാങ്ക്. കൂത്തുപറമ്പ് ഫോൺ 9567905229 8075455956 www.albabgroupuae.com.